ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മനു സൈമൺ ഫിലിപ്പ്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന അറിയാം, മൂന്നാറാട്ടോ. നല്ല കിടുക്കാച്ചി തണുപ്പാണ്. തണുപ്പത്താണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. മൈനസ് വരുന്നതെന്നൊക്കെ ഇവിടെ ആൾക്കാർ പറഞ്ഞ് തള്ളി മറിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് വരുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര ലക്കം വാട്ടർഫോൾസിലേക്കാണ്. അപ്പോൾ ലക്കം വാട്ടർഫോൾസിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. മൂന്നാറിൽ നിന്നും മറയൂർ കാന്തല്ലൂർ റൂട്ടിൽ ഏകദേശം 26 കിലോമീറ്റർ പോയെങ്കിൽ മാത്രമേ ലക്കം വാട്ടർഫോൾസിൽ എത്താനായിട്ട് പറ്റുകയുള്ളൂ. അങ്ങോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ സൂപ്പർ വഴിയാണ്. തേയിലയുടെ പച്ചപ്പിനടുത്തൂടെ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നല്ല ഭയങ്കര തണുപ്പാണ്. തണുപ്പത്ത് ഞാൻ ബൈക്കിലാണ്, അതുകൊണ്ട് ബൈക്ക് ഓടിച്ച് പോകുന്നത് പ്രത്യേക സുഖമാണ്. കാറ്റൊക്കെ അടിച്ച് പച്ചപ്പൊക്കെ കണ്ട് അങ്ങനെ പോകുമ്പോൾ ഇരവികുളം നാഷണൽ പാർക്ക് വരും. ഇരവികുളം നാഷണൽ പാർക്ക് കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോഴാണ് ലക്കം വാട്ടർഫോൾസ് വരിക. അപ്പോൾ ഈ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തന്നെ റോഡ് സൈഡിൽ നമുക്ക് ആ ലക്കം വാട്ടർഫോൾസ് കാണാൻ പറ്റും. സാധാരണ അവിടെ വെച്ച് കാണുന്നത് എല്ലാവരും റോഡ് സൈഡിൽ വെച്ച് വണ്ടി നിർത്തിയിട്ട് അത് കണ്ടിട്ട് പോവുകയാണ് ചെയ്യുക. പക്ഷേ ലക്കം വാട്ടർഫോൾസ് ഇച്ചിരി ഉള്ളിലാണ്. ഉള്ളിൽ പോയെങ്കിൽ മാത്രമേ അത് ഉയരത്തിൽ നിന്ന് വരുന്നതിന് ഭംഗി പൂർണ്ണമായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. അവിടെ പാർക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ വണ്ടി നമ്മൾ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഒരു 100-150 മീറ്റർ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ലക്കം വാട്ടർഫോൾസിൽ എത്താൻ പറ്റുക. അപ്പോൾ നമുക്ക് ആ വാട്ടർഫോൾസിൻ്റെ അവിടുത്തെ ക്രോസ് ചെയ്ത് അങ്ങ് വാട്ടർഫോൾസിൻ്റെ അടുത്ത് വരെ പോകാനായിട്ട് പറ്റും. കല്ലിൽ ചവിട്ടി വെള്ളത്തിനകത്തോട് ചവിട്ടി നമുക്ക് കുളിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ തന്നെ നടന്നു പോകാം. കുളിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കല്ലിൻ്റെ വണ്ടിയിൽ കൂടെ ചവിട്ടി നമുക്ക് അപ്പുറത്ത് പോകാനായിട്ട് പറ്റും. പക്ഷേ സൂപ്പർ കാഴ്ചയായിരിക്കും അടുത്ത് നിന്ന് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടന്ന് വന്നു കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ നല്ല ഒന്നാം തണുപ്പാണ്. കാലൊക്കെ നല്ലതായിട്ട് മരവിച്ചു. അങ്ങനെ വെള്ളത്തിൽ കൂടെ നടന്നു വന്നു. ബാക്കിൽ കാണുന്നതാണ് ലക്കം വാട്ടർഫോൾസ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പാല് പോലെ ഇങ്ങനെ പതഞ്ഞൊഴുകുകയാണ്. നല്ല പതഞ്ഞിങ്ങനെ വെള്ളം വരികയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് അവിടെ ഒരു ഫുൾ അടുത്തോടെ പോകാൻ പറ്റത്തില്ല. ഒരു റെസ്ട്രിക്ഷൻ പോലെ കയറി കെട്ടിയിട്ടുണ്ട്. അവിടെ വരെ പോകാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ നിന്നുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ഈ കയറ് കെട്ടിയിടം വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് ലക്കം വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച വളരെ മനോഹരമാണ്. വെള്ളത്തുള്ളികൾ പാറക്കല്ലിൽ തട്ടിത്തെറിച്ച് ചെറു കണികകളായിട്ട് താഴോട്ട് വീഴുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ലക്കം വെള്ളച്ചാട്ടം ഇരവികുളം വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഇരവികുളം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഇരവികുളം നാഷണൽ പാർക്കിനകത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. സാധാരണഗതിയിൽ ഇരവികുളത്ത് പോകുമ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ കഴിയില്ല. ട്രെക്ക് ചെയ്ത് പോയെങ്കിൽ മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ലക്കം വെള്ളച്ചാട്ടം പൂർണ്ണമായും കാടിനകത്തുകൂടെയാണ് ഒഴുകി വരുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വളരെയധികം ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. ആനമുടി മലനിരകളിൽ നിന്നുമാണ് ഇതിൻ്റെ ഉത്ഭവം. അതുപോലെ തന്നെ ഇത് പാമ്പാർ നദിയുടെ കൈവഴി കൂടിയാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എത്ര വലിയ മഴയത്തും ഇതിലെ വെള്ളം വളരെ ശുദ്ധമായിരിക്കും. ഒരിക്കലും ഈ വെള്ളച്ചാട്ടം കലങ്ങി കുത്തി ഒഴുകിയില്ല, പതഞ്ഞൊഴുകുക മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത ഈ വെള്ളച്ചാട്ടത്തിലുണ്ട്. കേരളത്തിലെ മറ്റൊരു വെള്ളച്ചാട്ടത്തിന് ഇല്ലാത്തൊരു പ്രത്യേകതയാണ് ഇവിടെ. ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. കുളിച്ചിട്ട് നമുക്ക് വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. മറയൂരിൽ നിന്ന് തിരികെ വരുമ്പോൾ ഇവിടെ ഇറങ്ങിയാൽ ഒരു നല്ല അനുഭവമായിരിക്കും സഞ്ചാരികൾക്ക്. കുളിച്ചിട്ട് ഈ വെള്ളത്തിൽ കുളിച്ച് പോകുന്നത് തന്നെ ഒരു വളരെ നല്ല അനുഭവമായിരിക്കും. ലക്കം വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും നിങ്ങൾക്കെൻ്റെ നല്ല നമസ്കാരം.